Hello friends, welcome back to Nimbus 2000. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മൾട്ടിമീറ്ററിനെ കുറിച്ചാണ്. How to use multimeter. നമുക്ക് മൾട്ടിമീറ്റർ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എന്താണ് അതിൻ്റെ മെയിൻ ഫങ്ഷൻസ്, അത് എന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മൾട്ടിമീറ്റർ. അപ്പോൾ ഇതാ ചെറിയൊരു ഡിവൈസാണ്. ഇതിലൊരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഇതൊരു LCD ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മെഷർമെൻറ്റ്സ് ലാബിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ രണ്ട് പ്രോബും ഉണ്ട്, ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് പ്രോബ്. ഈ രണ്ട് പ്രോബ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ കമ്പോണൻസ് ചെക്ക് ചെയ്യുന്നത് കറക്റ്റാണോ, അതല്ലെങ്കിൽ കമ്പോണൻസ് പ്രോപ്പർലി വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുന്നത് ഈ രണ്ട് പ്രോബ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇവിടെ ലാബ് ചെയ്തുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ V, രണ്ട് സ്ഥലത്തും V എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ V സ്ട്രെയിറ്റ് ലൈൻ കാണിക്കുന്നത് DC വോൾട്ടേജും ഈ വേവ് സിഗ്നലായിട്ട് കാണിക്കുന്നത് AC വോൾട്ടേജാണ്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഈ നോബ് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1000 വോൾട്ട് വരെ DC നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഈ വോൾട്ടേജ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ 750 വോൾട്ടേജ് വരെ AC നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. പിന്നെ അത് ഈ കാണിക്കുന്ന ഓഫ് നോർമലി ഡിവൈസ് ഓഫ് ചെയ്യാൻ മാത്രം. പിന്നെ അവിടെ നിന്നിട്ട് ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട് 2000K വരെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ഈ K എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് റെസിസ്റ്റൻസിൻ്റെയാണ്. റെസിസ്റ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു റെസിസ്റ്റൻസ് എത്രയാണ്, അല്ല ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കമ്പോണൻസിൻ്റെ റെസിസ്റ്റൻസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ തിരിച്ചറിയാനായിട്ടാണ് ഈ ഒരു സെക്ഷൻ യൂസ് ചെയ്യുന്നത്. 2000K വരെ നമുക്ക് റെസിസ്റ്റൻസ് നോക്കാം. ഈ ഒരു സെക്ഷൻ നമുക്ക് റെസിസ്റ്റൻസ് ചെയ്യാനുള്ളതാണ്, അളക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു സിഗ്നൽ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എംബ്ലം അല്ലെങ്കിൽ ഈ ലേബിൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അല്ലെങ്കിൽ ഞാൻ ആക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, മെയിനായിട്ട് രണ്ട് പർപ്പസാണുള്ളത്. ഒന്ന് അതിൻ്റെ കണ്ടിന്യൂറ്റി ചെയ്യാൻ, അല്ല ഏതെങ്കിലും ഒരു സർക്യൂട്ട്, ഒരു ക്ലോസ് സർക്യൂട്ട്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സർക്യൂട്ട് അതിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ നോബ് സെലക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോബ് അല്ലെങ്കിൽ ഈ ഒരു സോക്കറ്റ് എവിടെ വെച്ചുള്ളത് നോക്കാം. ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, ഇനിയിപ്പോൾ കണ്ടിന്യൂറ്റി എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞുതരാം. ഒന്നുമില്ല, നമ്മളിതിൻ്റെ ഈ രണ്ട് പ്രോബും കൂട്ടിമുട്ടിക്കുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. ഓക്കെ, ഇങ്ങനെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്യൂട്ട് കണ്ടിന്യൂസ് ആണ്. അതായത് ഇലക്ട്രോണിൻ്റെ ഫ്ലോ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അതല്ലെങ്കിൽ ഷോർട്ടാണെന്ന് നമുക്ക് പറയാം. അതായത് ഈ എൻഡ് ടു ദിസ് എൻഡ് കണക്റ്റഡ് ആണ് ഈച്ച് അതർ. അപ്പോൾ കണ്ട ഇതേപോലെ നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കും. പിന്നെയുള്ളത് നമുക്ക് ഡയോഡിൻ്റെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്ക്വയർ വേവ് കാണുന്നുണ്ട്. ആ സ്ക്വയർ വേവ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓസിലേഷൻസൊക്കെ അത് നോർമലി നമുക്കത് അധികം യൂസ് വരാറില്ല. ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാമെന്ന് മാത്രം. പക്ഷെ അതൊന്നും നോർമലി നമുക്ക് യൂസ് വരാറില്ല, എനിക്ക് യൂസ് തോന്നിട്ടില്ല. പിന്നെ അത് HFE. ഈ HFE എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഘടനയാണ്, ഒരു സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിൻ്റെ HFE നോക്കാനായിട്ട് ഈ പ്രോബ് ഇതിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഇവിടെ എമിറ്റർ ബേസ് കളക്ടർ എന്നുള്ള ഒരു കുറച്ച് ഹോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ നമുക്ക് BC547 അങ്ങനെ കുറച്ച് ഉള്ള ബേസിക് ട്രാൻസിസ്റ്ററുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ HFE നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ ഡാറ്റ ഷീറ്റിൽ നിന്ന് നമുക്ക് ഒരു കമ്പനിക്കാർ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ബേസിസ് അനുസരിച്ച് നമ്മളിതിൽ വെച്ച് നോക്കുമ്പോൾ ട്രാൻസിസ്റ്ററിൻ്റെ ഇവിടെ നമുക്കിവിടെ ഈ ഒരു ഡിസ്പ്ലേയിൽ അതിൻ്റെ HFE മെഷർ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. എൻ്റെ ഒരു ട്രാൻസിസ്റ്റർ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അങ്ങനെ കാണിച്ചു തന്നാൽ നമുക്ക് അപ്രോക്സിമേറ്റ് വാല്യൂ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ ട്രാൻസിസ്റ്റർ ഓക്കെ നമുക്ക് ഗുഡ് ടു യൂസ് ആണെന്ന് പറയാം. പിന്നെയുള്ളതാണ് ആംബിയർ സെക്ഷൻ. ഈ ആംബിയർ സെക്ഷൻ മെയിൻലി DC വോൾട്ടേജ്, അത് DC ഡിവൈസസ് DC ആംബിയർ ആണ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ, AC ചെക്ക് ചെയ്യാൻ പറ്റില്ല. മാക്സിമം നമുക്ക് 10 ആംബിയർ ആണ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആംബിയർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രോബ് ഒന്ന് മാറ്റി കുത്തേണ്ടതായിട്ടുണ്ട്. ഈ കോമൺ സെയിം തന്നെ അത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ 3 നോബുകളുണ്ട്. ഞാൻ ഈ നോബ് ഊരിയിട്ട് കാണിച്ചു തരാം. ഇവിടെ 3 സോക്കറ്റ് ഉണ്ട്. ഈ 3 സോക്കറ്റിലും ഈ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താ പറയുക, ആംബിയർ ചെക്ക് ചെയ്യാനുള്ളതാണ്.
പിന്നെ ഈ സെക്കൻഡ് വണ്ണ് വോൾട്ടേജിൻ്റെ ആണ്. ഈ തേർഡ് വണ്ണാണ് നമ്മുടെ കോമൺ, അതായത് എർത്തിലേക്ക് പോകുന്നത്. നെഗറ്റീവ് എന്നൊക്കെ പറയണ പോലെ കോമൺ ആണ്. അതിലേക്കാണ് നമ്മൾ ഈ ബ്ലാക്ക് സോക്കറ്റ് വയ്ക്കുക. ഇത് എപ്പോഴും ഇവിടെ തന്നെ ഇരുന്നോട്ടെ, വേറെ എടുത്ത് മാറ്റമൊന്നും വേണ്ട. നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യം ഈ റെഡ് പ്രോബാണ്. അപ്പം നമ്മൾ ആംബിയർ ചെക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ചെക്ക് ചെയ്യണം. പിന്നെ വോൾട്ടേജ് ആണെങ്കിൽ ആംബിയർ ആണെങ്കിൽ ഇവിടെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്യണം, വോൾട്ടേജ് ആണെങ്കിൽ നമ്മൾ ഇവിടെയും പ്ലഗ് ഇൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആംബിയർ ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരിയിട്ട് നമ്മൾ ആംബിയറിൻ്റെ അതേ സോക്കറ്റ് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആംബിയർ ചെക്ക് ചെയ്യാൻ പറ്റും. ആംബിയർ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇടാം. ഇപ്പം ജസ്റ്റ് ഒരു ഇൻട്രോ, ഹൗ ടു യൂസ് മൾട്ടിമീറ്റർ, ആ ഒരു ഇൻട്രോ മാത്രമേ ഞാൻ തരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സിമ്പിളായിട്ട് ഞാനൊരു വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇത് അപ്രോക്സിമേറ്റ്ലി അതിൽ കൊടുത്തിട്ടുണ്ട് 4 വോൾട്ടും 1.5 ആംപിയർ പെർ അവറും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബാറ്ററി എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ 4 വോൾട്ടിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഈ മൾട്ടിമീറ്ററിൽ നമ്മൾ ഏകദേശം 4 വോൾട്ടൊക്കെ 20 വോൾട്ടിൽ ഇട്ടാൽ മതി. ഏറ്റവും കുറഞ്ഞ വോൾട്ടേജിൽ ഇപ്പോൾ 20 ആണ് കാണുന്നത്. പിന്നെ അതിന് താഴെയൊക്കെ ഭയങ്കര മില്ലി വോൾട്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ 20 ഇട്ടതിന് ശേഷം ഈ 2 പ്രോബ് ഉണ്ടല്ലോ, ഈ 2 പ്രോബ് ഇതാ ഈ ബാറ്ററിയുടെ പ്ലസ്സിലും മൈനസിലും വെച്ച് കൊടുക്കുക. അപ്പോൾ പ്ലസ്സിലാകുമ്പോൾ ഇവിടെ ഈ ബാറ്ററിയുടെ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഇവിടെ പ്ലസ്സൊന്നും ഇവിടെ മൈനസൊന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതിൽ കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിലിപ്പോൾ ഏകദേശം ഒരു 3.6 വോൾട്ടോളം ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാറ്ററി നല്ലതാണ്, കുഴപ്പമില്ല. കുറേ നാളായി ചാർജ് ചെയ്തിട്ട്. ഇതൊരു ടോർച്ചിൻ്റെ ബാറ്ററിയാണ്, മീൻസ് ഒരു ചെറിയൊരു എമർജൻസി ലാമ്പ് പോലത്തെ. അപ്പോൾ ഇത്രയ്ക്കുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ നമുക്ക് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ റെസിസ്റ്റൻസിലേക്ക് തിരിക്കുക, നോബ് സെലക്ട് ചെയ്യുക, നമുക്ക് ഇതേപോലെയൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇത്രയുള്ള മൾട്ടിമീറ്റർ എന്താ, അതിൻ്റെ ഫങ്ഷൻസ് എന്താണ്, കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇനി വരും, വീഡിയോ എപ്പിസോഡുകളിൽ കാണാം. ഇനിയിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത്രയും വലിയ സാധനങ്ങൾ ചെക്ക് ചെയ്യുന്ന ഈ ഒരു ചെറിയൊരു മൾട്ടിമീറ്ററിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും. സോ ഗായ്സ്, ഇത്രയുള്ള നമ്മുടെ മൾട്ടിമീറ്റർ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ മൾട്ടിമീറ്ററിൻ്റെ ഉള്ളിൽ എന്താണ്, അതല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടി കമ്പോണൻസ് എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതിന് മുന്നേ ഞാൻ വീണ്ടും പറയുന്നു, ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് രേഖപ്പെടുത്തുക, പിന്നെ ലൈക്ക് ചെയ്യുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ സാധനം തുറന്നു കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. എല്ലാവരും വീട്ടിലിരിക്കുക, സ്റ്റേ സേഫ്.